ഹായ് ഫ്രണ്ട്സ്, ക്രിക്കറ്റ് ക്യാപ്ചറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ. IPL 15 സീസണിൽ സഞ്ജു സാംസണിന്റെ രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ തോൽവി. 4 വിക്കറ്റിന് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരാണ് രാജസ്ഥാനെ പരാജയപ്പെടുത്തിയത്. രാജസ്ഥാൻ മുന്നോട്ട് വെച്ച 170 റൺസ് വിജയ ലക്ഷ്യം RCB 19.1 ഓവറിൽ 6 വിക്കറ്റ് നഷ്ടത്തിൽ നേടി. ദിനേശ് കാർത്തിക്, ഷഹബാസ് അഹമ്മദ് എന്നിവരുടെ മികവിലാണ് RCBയുടെ ജയം. ആദ്യം ബാറ്റ് ചെയ്ത രാജസ്ഥാൻ 47 ബോളിൽ 70 റൺസ് എടുത്ത ബട്ട്ലറുടെയും 31 ബോളിൽ 42 റൺസ് നേടിയ ഹെറ്റ്മെയറും 29 ബോളിൽ 37 റൺസ് നേടിയ ദേവ്ദത്ത് പടിക്കലും എന്നിവരുടെ പ്രകടനത്തിലാണ് ടീം സ്കോർ 169 എത്തിച്ചത്. ടോസ് നഷ്ടപ്പെട്ട് ആദ്യം ബാറ്റ് ചെയ്യേണ്ടി വന്ന രാജസ്ഥാന്റെ തുടക്കം അത്ര മികച്ചതായിരുന്നില്ല. 2 ഓവറിൽ തന്നെ യുവ ഓപ്പണർ യശസ്വി ജയ്സ്വാളിനെ രാജസ്ഥാന് നഷ്ടമായി. നല്ല സ്വിംഗ് ലഭിച്ച പിച്ചിൽ ഡേവിഡ് വില്ലിക്ക് മുന്നിൽ ക്ലീൻ ബൗൾഡായാണ് ജയ്സ്വാളിന്റെ മടക്കം. ജയ്സ്വാൾ പുറത്താകുമ്പോൾ വെറും 6 റൺസായിരുന്നു രാജസ്ഥാന്റെ സ്കോർ ബോർഡിൽ. എന്നാൽ 2 വിക്കറ്റിൽ ദേവ്ദത്ത് പടിക്കലും ജോസ് ബട്ട്ലറും ചേർന്ന് 70 റൺസിന്റെ കൂട്ടുകെട്ട് സൃഷ്ടിച്ചു. 4 നമ്പറിലെത്തിയ നായകൻ സഞ്ജു സാംസണിന് ഇത്തവണ മികവ് ആവർത്തിക്കാനായില്ല. 8 പന്തിൽ 8 റൺസ് മാത്രമെടുത്ത സഞ്ജുവിനെ വനിന്റു അസരംഗ റിട്ടേൺ ക്യാച്ചിലൂടെ പുറത്താക്കുകയായിരുന്നു. ഒരു സിക്സർ പറത്തി സഞ്ജു വലിയ പ്രതീക്ഷ നൽകിയെങ്കിലും അനായാസ ക്യാച്ച് നൽകിയാണ് പുറത്തായത്. ബട്ട്ലർ 47 പന്തിൽ 6 സിക്സർ പറത്തിയാണ് 70 റൺസുമായി പുറത്താവാതെ നിന്നത്. ഹെറ്റ്മെയർ 31 പന്തിൽ 4 ഫോറും 2 സിക്സും ഉൾപ്പെടെ 42 റൺസുമായി പുറത്താവാതെ നിന്നു. RCBക്കായി ഡേവിഡ് ബില്ലി, വനിന്റു അസരംഗ, ഹർഷൽ പട്ടേൽ എന്നിവർ ഓരോ വിക്കറ്റുകൾ വീഴ്ത്തി. മറുപടിക്കിറങ്ങിയ RCBക്ക് ഭേദപ്പെട്ട തുടക്കം ലഭിച്ചു. ഫാഫ് ഡുപ്ലസിസും അനുപ് ജറാവത്തും ചേർന്ന് 1 വിക്കറ്റിൽ 55 റൺസാണ് കൂട്ടിച്ചേർത്തത്. പിന്നാലെ യുസ്വേന്ദ്ര ചഹൽ രാജസ്ഥാന് ബ്രേക്ക് ത്രൂ നൽകി. 20 പന്തിൽ 29 റൺസ് എടുത്ത ഫാഫ് ബോൾട്ടിന്റെ കയ്യിൽ അവസാനിച്ചു. റാവത്തിനാവട്ടെ തൊട്ടടുത്ത ഓവറിൽ സൈനി വിക്കറ്റിന് പിന്നിൽ സഞ്ജുവിന്റെ കൈകളിൽ എത്തിച്ചു. ചഹൽ വീണ്ടും പന്തേറിയാനെത്തിയപ്പോൾ സഞ്ജുവിന്റെ പറക്കും ത്രോയിൽ വിരാട് കോഹ്ലി റണ്ണൌട്ടായി. തൊട്ടടുത്ത പന്തിൽ ഡേവിഡ് ബില്ലി ബൗൾഡായി. ഷെർഫൈൻ റുദർഫോർഡിനെ ട്രെൻഡ് ബോൾട്ടും വീഴ്ത്തി. എന്നാൽ പിന്നീടൊത്തുകൂടിയ ഷഹബാസ് അഹമ്മദും ദിനേശ് കാർത്തിക്കും ഗംഭീര ബാറ്റിംഗ് വിരുന്നാണ് ഒരുക്കിയത്. ആഞ്ഞടിച്ച ഷഹബാസ് 26 പന്തിൽ 4 ഫോറും 3 സിക്സും അടക്കം 45 റൺസുമായി മടങ്ങുമ്പോൾ RCB 6 വിക്കറ്റിന് 154 എന്ന് വിജയത്തിന്റെ തൊട്ടരികിലേക്ക് എത്തിയിരുന്നു. ട്രെൻഡ് ബോൾട്ടിന്റെ പന്തിൽ ഷഹബാസ് ക്ലീൻ ബൗൾഡ് ആവുകയായിരുന്നു. എന്നാൽ പോരാട്ടം തുടർന്ന കാർത്തിക് RCBയെ വിജയത്തിലേക്ക് കൈപിടിച്ചുയർത്തി. 23 പന്ത് നേരിട്ട് 7 ഫോറും 1 സിക്സും ഉൾപ്പെടെ 44 റൺസുമായി കാർത്തിക് പുറത്താവാതെ നിന്നു. ഹർഷൽ പട്ടേലും നിർണായക പ്രകടനം കാഴ്ചവെച്ചു. രാജസ്ഥാനായി ട്രെൻഡ് ബോൾട്ട്, യുസ്വേന്ദ്ര ചഹൽ എന്നിവർ 2 വിക്കറ്റ് വീതം പങ്കിട്ടപ്പോൾ നവദീപ് സൈനി 1 വിക്കറ്റും വീഴ്ത്തി.